ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൗദി അറേബ്യയിലെ ഹിസ്റ്റോറിക്കൽ പ്ലേസായ ഹലൂലയിലുള്ള, അപ്പം ഞാൻ ആദ്യമായിട്ട് ഇവിടെ കാണിക്കുന്നത് ഓൾഡ് ടൗൺ വില്ലേജാണ്. അപ്പം ഇത് പാർട്ട് 1 ആയിട്ട് കാണിക്കുന്നത്. പിന്നെ ഇതിന് വേറെ കുറച്ച് വീഡിയോസും കൂടി ഉണ്ട്, അത് പാർട്ട് 2 അങ്ങനെയായിട്ട് ഓരോ പ്ലേസായിട്ട് വിവരിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത് ഇതാണ് കേട്ടോ, ആദ്യത്തെ അവിടുത്തെ ടൗണ്. നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത പോലെയാണ് ഇവിടുത്തെ ടൗണ് കാണിക്കുന്നത്. അപ്പോൾ അലൂലയെ പറ്റി കുറച്ച് കേട്ടാലേ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവും. അലൂല എന്ന് പറഞ്ഞാൽ മദീനയിലെ ഒരു സിറ്റിയാണ്, അതും നോർത്തേൺ വെസ്റ്റേൺ സൈഡ് ഓഫ് സൗദി അറേബ്യ. ഇതാണ് അലൂലയിലെ ഓൾഡ് ടൗൺ. ഇവിടെയാണ് കച്ചവടമൊക്കെ പണ്ടൊക്കെ നടന്നത്. ഇപ്പോഴും അതേപോലത്തെ ശൈലിയിൽ തന്നെ ഇവിടെ ഒന്നും മേക്ക് ഓവറൊന്നും ചെയ്യാണ്ട് അതേപോലെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ആ പഴയ ബിൽഡിങ്ങും കാര്യങ്ങളും എല്ലാം അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. മൺകട്ടകളിലാണ് ഓരോ ബിൽഡിങ്ങും നിർമ്മിച്ചത്, അതേപോലെ തന്നെ ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഇപ്പോഴും നിരവധി ടൂറിസ്റ്റുകളെല്ലാം വരുന്നുണ്ട്. നമ്മൾ അലൂലയിൽ അൽ മദീന സാലിയ, പിന്നെ ഓൾഡ് ടൗൺ, പിന്നെ എലിഫൻ്റ് റോക്ക്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ സ്ഥലങ്ങളുണ്ട് കാണാൻ പറ്റിയത്. അപ്പം എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കാണാൻ നിർബന്ധമായിട്ട് കാണണ്ടേന്ന്. നമുക്ക് പണ്ട് കാലത്തെ ഒരു ഈ അലൂലയിൽ വന്നാൽ തന്നെ നമ്മൾ ടൗണും വില്ലേജും ആയിട്ടുള്ള കുറേ സാമ്യം നമുക്ക് ഇത്രയും മനസ്സിലാവുക. പണ്ടുള്ള ജനങ്ങൾ ജീവിച്ചതും എല്ലാം അതേപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാവും. എന്താ വെച്ചാൽ പണ്ട് പുരാതന കാലത്തുള്ള അവർ ഉപയോഗിച്ച പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം ഇന്നത്തെ ശരിക്കും ഉണ്ട്. അവർ സെയിൽ ചെയ്യുന്നുണ്ട്, അതുമാത്രമല്ല സെയിൽ ചെയ്യുന്ന ഷോപ്പുകളും ഉണ്ട് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട്. അതുമാത്രമല്ലാണ്ട് ഒരു ചെറിയ മ്യൂസിയം ആയിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജിദ്ദയിൽ നിന്ന് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഒരു രാവിലെ ഒരു മോർണിംഗ് 5 o'clock ആകുമ്പോൾ ഇറങ്ങിയാൽ തന്നെ ഉച്ച ഒരു 12 മണി 11 മണിയാവും അലൂലയിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും ട്രാവൽ ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വന്നത് ഫ്രൈഡേ മോർണിംഗ് ആണ്, 4:30 5 o'clock അടുപ്പിച്ച് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായി. നമ്മൾ ഇവിടെ എത്തിയത് ജുമാൻ്റെ സമയമാകുമ്പോഴേക്കാണ് നമ്മൾ എത്തിയത്. നേരെ പള്ളിയിൽ കയറി നിസ്കാരം കഴിച്ച് ഒരു ഫുഡ്, ഹോട്ടലും കാര്യങ്ങളെല്ലാം ഇപ്പോഴും ആ ഒരു ഇതിലാണ് ഉള്ളത്. പക്ഷേ കൂടുതലായിട്ടുള്ള ഹോട്ടലും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല. റിസോർട്ടുകളെല്ലാം ഉണ്ട് കേട്ടോ, കുറച്ച് ദൂരമുണ്ട്. നമ്മളിപ്പോൾ ഈ ഓൾഡ് ടൗണിൽ നിന്ന് സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ചൊരു ദൂരമുണ്ട്. പിന്നെ ഈ ഓൾഡ് ടൗണിൻ്റെ അടുത്ത് തന്നെയാണ് എലിഫൻ്റ് റോക്ക്. പിന്നെ അവിടെ നമ്മൾ പോയ സമയത്ത് ഡേറ്റ്സ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടായിരുന്നു, അവിടത്തേക്കൊന്ന് പോയി. പക്ഷേ എല്ലാം 4 o'clockന് ശേഷം മാത്രം പോയാൽ മതി കേട്ടോ, അതിന് ശേഷമാണ് ഇതെല്ലാം ഓപ്പണിങ്. അപ്പം നമ്മൾ അലൂലയിൽ സ്റ്റേ ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് ഹോട്ടൽ കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ റിസോർട്ട് നോക്കിയ സമയത്ത് അത് അന്നേരം ഫുള്ളായിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ നേരെ മദീനയിൽ അന്ന് വൈകുന്നേരം 6 മണിയാകുമ്പോഴേക്ക് നമ്മൾ ഇതോ എലിഫൻ്റ് റോക്കും ഇതൊക്കെ സന്ദർശിച്ചിട്ട് പിന്നെ മദീന സാലയിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇത് ഞാൻ വേറെ പറയാം. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് 7 മണിയാകുമ്പോഴേക്കൊക്കെ നമ്മൾ ഇവിടുന്ന് അലൂലയിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. നേരെ മദീനയിലേക്കാണ് പോയത്. അപ്പം ട്രാവലിങ്ങിൻ്റെ കുറച്ച് പ്രോബ്ലം ഉണ്ട്, അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കണം പോകുന്ന സമയത്ത്. പിന്നെ ഇതിൻ്റെ കൂടുതൽ ആൾക്കാർ വരുന്നത് രാത്രിയാണെന്നാണ് പറയുന്നത് കേട്ടത്. നമ്മൾ ആ സമയത്ത് നിന്നില്ല, നമ്മൾ നേരെ മദീനയിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഹോട്ടൽ ബുക്കിംഗ് ചെയ്തും പിന്നെ സിയാറ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രൈഡേ എന്തായാലും അവിടെ മദീനയിൽ സിയാറ ഇല്ലാത്തതുകൊണ്ട് സാറ്റർഡേ സിയാറ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടത്തേക്ക് റൂം എടുത്ത്. പിന്നെ എല്ലാ സ്ഥലത്തും ഇതേപോലെ അവർ ഇതിൻ്റെ ഇങ്ങനത്തെ വിളക്കിൻ്റെ കാര്യങ്ങൾ എല്ലാ സാധനങ്ങളത്തിൻ്റെതും പിന്നെ ആ റൂമിൻ്റെത് ഹിസ്റ്റോറിക്കൽ മ്യൂസിയം പോലെ എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മ്യൂസിയം ആയിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത് എല്ലായിടത്തും. പിന്നെ ഫുഡെല്ലാം കഴിക്കാൻ അവിടെ സ്ഥലമുണ്ട്, അത് വേറെ. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം വേറെ വീഡിയോയിൽ വരുന്നത് കാണാം ഇൻഷാല്ലാ. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.